ദൈവമേ, എനിക്കിങ്ങനെ മടിയനായിട്ട് ജീവിക്കണ്ട. എനിക്ക് മരിക്കണം. പക്ഷെ ആത്മഹത്യ എനിക്ക് മടിയാണ്. മകനെ. ആരാ? ദൈവമാണോ? അല്ല, പ്രേതം. ആൺപ്രേതോ? അതെന്താടാ മോനെ അങ്ങനെ ഒരു ടോക്ക്? ആൺപ്രേതങ്ങളില്ലേ? ഞാൻ ഫ്രഷ് പ്രേതമാണ്, നല്ല ഫ്രഷ് ആൺപ്രേതം. നീ എന്താടാ എന്നെ കണ്ട് ഓടാത്തെ? ഓടണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ എനിക്ക് ഓടാൻ മടിയാ. അപ്പം നീയും എന്നെപ്പോലെ തന്നെ. ഞാനും കഴിഞ്ഞ ദിവസം മടി കാരണം ജീവിക്കാൻ കഴിയാത്തതുകൊണ്ട് ആത്മഹത്യ ചെയ്തോളൂ. അതെങ്ങനെ? തൂങ്ങി മരിച്ചു. കേട്ടിട്ട് കൊതിയായിട്ട് പാടില്ല, പക്ഷേ ഈ കയറിൻ്റെ ഒറ്റ മേളിൽ കയറി കെട്ടാൻ എനിക്ക് മടിയാ. അതെനിക്കും മടിയായിരുന്നു. അപ്പം എങ്ങനെ തൂങ്ങിയത്? അതോ, ഞങ്ങളുടെ അടുത്തുള്ള ഒരുത്തൻ തൂങ്ങി മരിച്ചു. അവൻ എല്ലാവരും കൂടെ എടുത്ത് ആശുപത്രിയിൽ കൊണ്ടുപോയി. അപ്പം അവൻ വേക്കൻ്റായിട്ടിട്ട ആ കുരുക്കുണ്ടല്ലോ, അതിൽ കയറി ഞാനങ്ങ് തൂങ്ങി. ഭാഗ്യവാനേ. പക്ഷെ തലയിൽ എന്താ കെട്ട്? അതോ, രണ്ടാമത് തൂങ്ങിയപ്പോൾ ഉത്തരത്തിന് നല്ല കട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് ഉത്തരം എല്ലാം കൂടെ പറഞ്ഞ് തലയിൽ വന്ന് തലയിലടിച്ചാണ് മരിച്ചത്. അല്ലെങ്കിൽ ആ കയറെ തൂങ്ങി എത്ര നേരം കിടക്കേണ്ട വന്നേനെ. അതൊക്കെ വലിയ പാടാന്നേ. അതാരെ പട്ടി പോകുന്നല്ല കരയുന്നേ? ദേ ഒരുത്തൻ നിന്ന് കരയുന്നു. ശരിയാണല്ലോ. നീ എന്തിനാണ് കരയുന്നേ? എനിക്ക് മുള്ളാൻ മുട്ടിയിട്ടാണ്. അതിനെന്തിനാ കരയണം? എന്തിനാ? പുറത്തെടുത്തിട്ട് മുള്ളാൻ മടിയാണ്. എനിക്ക് ആത്മഹത്യ ചെയ്യണം. എനിക്ക് ഇങ്ങനെ ഒരു മടിയനായിട്ട് ജീവിച്ചിരിക്കണ്ട. എടാ, അതിന് നീ എന്തിനാണ് എൻ്റെ പുറകെ നടക്കുന്നത്? ചേട്ടൻ മരിച്ച കാര്യമാണ് എനിക്ക് തൂങ്ങി മരിക്കാൻ. ഇതാരെ? പ്രേതം, നല്ല ഫ്രഷ് പ്രേതം. അതെ അതെ, പെട്ടക്കണ ഫ്രഷ് പ്രേതം. ഊതല്ലേ? നിന്നെപ്പോലത്തെ മടിയന്മാരെ സഹായിക്കാമെന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. മരിച്ചു കഴിഞ്ഞാൽ ഈ മടിയാന്നുള്ള വിളി കേൾക്കണ്ടല്ലോ. നീയൊക്കെ എന്താ ഈ പറയുന്നത്? മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടക്കുന്നവരെ ഒരേ കിടപ്പ് കിടക്കണം. ഓർത്തിട്ട് തന്നെ എനിക്ക് ബോറടിക്കുന്നു. എന്തായാലും പണിയെടുക്കാൻ മടിയാ. എനിക്ക് മരിക്കണം. എന്നാൽ എനിക്കും മരിക്കണം. കുറെ നേരമല്ലോ തിന്നണത്. എന്നാ തിന്നണത്? വായിട്ട് അരിയും പോവുക. മരിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊക്കെ തിന്നണല്ലേ? ചേട്ടാ, സ്വർഗത്തിൽ പോയ പണിയെടുക്കണം. അതൊന്നും എനിക്കറിയത്തില്ല. ചേട്ടനപ്പം നരകത്തിലാണ്. ഞാൻ സ്വർഗത്തിലേ പോകും, കാരണം തെറ്റ് ചെയ്യാൻ വരെ എനിക്ക് മടിയാണ്. ചേട്ടനപ്പോൾ പോകും സ്വർഗത്തിൽ? അതിന് സമയമായിട്ടില്ല. ചേട്ടനൊന്ന് പോയി നോക്ക്. അവിടെ വല്ല ചെറിയ ജോലി ഉണ്ടെങ്കിൽ ഞങ്ങളും കൂടെ വരാം. വല്ല നെതിക്ക് കാവലിരിക്കുന്നവല്ലോ. പൂവത്തിൻ്റെ മൂക്കമുള്ളവരെ അവിടെ കാവലിരുത്തില്ല. നീ ചിരിക്കണ്ട, നിന്നോട് കൂടെ പറഞ്ഞേ. മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാൻ എന്താ ചെയ്യണ്ടേ? ആദ്യം പഞ്ചായത്തൊരു അപേക്ഷ കൊടുക്കണം. ഇവിടെ നീയൊക്കെ മരിക്കേണ്ടവൻ തന്നെയാണ്. നീയൊന്നും ജീവിച്ചെന്നിട്ട് ഒരു പ്രയോജനമില്ല. അപേക്ഷയിൽ സ്റ്റാമ്പ് ഒട്ടിക്കണം. ഇവിടെ നീയും ഇവിടെ ജീവിക്കേണ്ടവനല്ല, നീയും മരിക്കേണ്ടവനാണ്. എടാ, ചിത്രകുത്തനും കാലിനും വന്ന് നമ്മുടെ രേഖയൊക്കെ നോക്കിയാണ് നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്. അയ്യോ, ഞാൻ രേഖയ്ക്ക് ആധാരമൊന്നും എടുത്തിട്ടില്ല. ഞാനും എടുത്തിട്ടില്ല. രേഖയൊക്കെ അവരുടെ കയ്യിലുണ്ട്. നമ്മൾ മരിച്ച ശേഷം അവർ രണ്ടും നമ്മുടെ വസതിക്ക് മുന്നിൽ വന്ന് നിൽക്കും. നമ്മൾ ആത്മാവായിട്ട് അങ്ങോട്ട് നടന്നു ചെല്ലണം. വസന്തിയോ? വസന്തിയല്ല, വസതി. വീട് വീട് വീട്. ചേട്ടാ, ചേട്ടൻ മരിച്ച് ചേട്ടൻ്റെ മടി മാറ്റിയില്ലേ? ഇനി ഞങ്ങളും മരിച്ച് ഞങ്ങളുടെ മടിയിൽ നിന്ന് മാറ്റട്ടെ. ചേട്ടന് സ്വർഗത്തിൽ പോകാൻ സമയമായില്ലേ? പോകാൻ സമയമൊക്കെ ആയി. പക്ഷേ ചിത്രഗുപ്തനും കാലിനും എൻ്റെ വസതിക്ക് മുന്നിൽ വന്ന് നിൽക്കുക. അങ്ങോട്ടേക്ക് നടന്നു തരണം. അവിടം വരെ പോകാൻ എനിക്ക് മടിയാണ്. വേണമെങ്കിൽ അമ്മമാർ ഇങ്ങോട്ട് വരട്ടെ. ഞാൻ നിന്ന് മടുത്തു. ഞാനേ കരിമ്പനെ പോയി റെസ്റ്റ് എടുക്കട്ടെ.